ഇത്തവണത്തെ ഈ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല പൊതുവിൽ വലിയ വിജയപ്രതീക്ഷയാണ് ഭാരതീയ ജനതാ പാർട്ടിക്കും ദേശീയ ജനാധിപത്യ സഖ്യത്തിനും ഉള്ളത് കാരണം ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷം കേരളത്തിൽ ഇപ്പോൾ മുഴുവൻ കേരളത്തിൽ രൂപപ്പെട്ട് വന്നിട്ടുണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപനം കഴിഞ്ഞു വളരെ സന്തുലിതമായിട്ടുള്ള ഒരു പട്ടികയാണ് യുവാക്കൾക്കും അതുപോലെ തന്നെ എല്ലാ വിഭാഗങ്ങൾക്കും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടുള്ള പട്ടികയാണ് പാർട്ടി പ്രഖ്യാപിച്ചിട്ടുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയപ്രതീക്ഷ ഇത്തവണ നമുക്കുണ്ട് കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിന്റെ മുഖ്യധാരയിൽ ഞങ്ങൾ ഉയർത്തുന്ന ഭാരതീയ ജനതാ പാർട്ടി നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട് അതിന് ഉത്തരം ഈ തിരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത് ഈ ദേശവിരുദ്ധ ഗവൺമെന്റിനെതിരെയുള്ള ഈ ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള തീരുമാനങ്ങളായി നിങ്ങളുടെ ജനാധിപത്യ അവകാശം ഇത്തവണത്തെ വോട്ട് മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് ആറ്റിങ്ങലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ആറ്റിങ്ങൽ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ വിജയത്തിൽ കുറഞ്ഞ യാതൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നത് പോലുമില്ല കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 43,500 വോട്ട് ഈ നിയോജക മണ്ഡലത്തിൽ താമര ചിഹ്നത്തിൽ ഞങ്ങൾക്ക് കിട്ടിയതാണ് 43,500 വോട്ട് അന്ന് ഒന്നാം സ്ഥാനം വന്ന കക്ഷിയുമായി ഞങ്ങൾക്കുള്ള വ്യത്യാസം 6,000 വോട്ടാണ് അന്ന് CPM ന് 14% വോട്ട് നഷ്ടപ്പെട്ടു ഞങ്ങൾക്ക് 16% വോട്ട് വർദ്ധിച്ചു അതായത് CPM ന്റെ അടിത്തറ ഇളക്കിക്കൊണ്ടുള്ള വോട്ടാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത് അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ മുന്നേറ്റം അതായത് ഏകദേശം 38,000 വോട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്കിവിടെ സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിശക്തമായിട്ടുള്ള ഒരു ത്രികോണ മത്സരത്തിലോട്ട് ഈ മണ്ഡല ത്രികോണ മത്സരമൊന്നും ഞങ്ങൾ പറയുന്നില്ല കാരണം UDF ഇവിടെ നിന്ന് കളം വിട്ട മാതിരിയാണ് ഈ വികസന വിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള നടപടികളായി ഇത്തവണത്തെ വോട്ട് മാറും എന്നതിൽ ഞങ്ങൾക്ക് സംശയമില്ല ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ട ഒരു മണ്ഡലമാണ് ഈ മണ്ഡലത്തിനെ അമൃത് നഗരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമൃത് നഗരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ രാജ്യത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായിട്ടുള്ള നഗരമാക്കി മാറ്റും അതാണ് BJP യുടെ അജണ്ട ഈ ആറ്റിങ്ങൽ പട്ടണത്തെ അതിൻ്റെ പാരമ്പര്യ പ്രൗഢി നിലനിർത്തിക്കൊണ്ട് ഈ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റും അതിനുവേണ്ട പദ്ധതികൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും കേന്ദ്ര സർക്കാരുമായി ചേർന്ന് അതിനുവേണ്ട പദ്ധതികൾ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കും ഭാരതീയ ജനതാ പാർട്ടി വിജയം പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ് വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് പാർട്ടി ഇവിടെ നേതൃത്വം കൊടുക്കും വളരെ സുശക്തമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനം ഇവിടെയുണ്ട് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്